Hi friends, assalamu alaikum, welcome back. Appa innam vandittathu molde birthday ide oru cake inde decoration video aitanu to. Appa adhe pole molde cake cutting okke kanichittunde. Appa endalum korchu therakkaya kaana korchu video cheyyan pettittundayirunnilla. Korchu video okke eduthu vechittunde. Appa endalum adutathokke aayittu njan aa video okke cheyya. Appa endalum ee oru cake engane cheyidennallanu kandu okkatta. Appa video ishtapetta like cheyya, adhe pole thanne channel subscribe cheyyathu subscribe cheyan. Previous videos okke onnu kaananum markeyidu to. In your mantle, on the kilo and a two tar cake in a decoration video at a one little pada on the kilo and cake in a back either at the tende. Materi cake in corner kilo and a cake on the order and another cake and top. Padin the video will put the tilla, then at the episode la carnica. Padin and Yano kilo and a cake, but a moon layer at the cut the tanka is in jedaka. Pure cake in the video and a moon uploaded jay the tender to the on the kilo and a milky nuts cake and chain the milky nuts cake and a chay and the video moon and approach the tender. Padinka the other codicato. Laddi poli taste at like cake and milky nuts cake. Padal air latam cream to the and share sham kada. And white chocolate ganache and ducky lago chertu at the tender. The pala air latamke, padama madipal pocket, cherry piece at a cut it at the wood at Todka. Pangana cake in our cram coat in cheddar the tender. And share she cake and frigil cut the matiana the apple tena. Half cage a cake union with a cram coat in cheddar the tender. Amku frigil quit it. Patti mint in share and other matahadin cheddar cake porter the tender. We cream a cake. எல்லாம் கூட செய்துட்டு குட்டிக்கு കഴിക്കാൻ இவர ஆளோ ഒന്നുമില്ല കഴിക്കാനായിട്ട് அப்ப டோனட்ஸும் அதே போல கேக்கு மாத்தான செய்துட்டுண்டாயிருந்தோளோ அப்ப அங்க நான் ஒரு கேக் நான் இத டைசைன் செய்து ஃபிரிட்ஜில்க்கு வெச்சிட்டு நான் சேஷதா ஹாஃப் கேஜில கேக்கும் கூட நமக்கு செய்துடுக்க அப்ப எப்பளும் டூ டயர் கேக் செய்யும்போ கேக் நல்லாயிட்ட செட் ஆன சேஷம் மாத்திரம் இந்த மேலே எடுத்து வைக்கட்ட நல்லது அப்ப நான் ஓவர் நைட் வெச்சன சேஷான கேக் ஸ்டாக் செய்து வைக்கிறது அப்ப ரெண்டு கேக் இதே போல நான் செய்துட்டு ஒரு நைட் ஃபுல்லும் ஃபிரிட்ஜில் வெச்சிட்டுண்டாயிருந்தோ ഞാൻ കുറച്ച് ദിവസമായി നല്ല തിരക്കായിരിക്കാൻ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അപ്പം ഞാൻ ഒരുപാട് കേക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ എന്തായാലും അടുത്തതായിട്ട് ആ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ ഒരു കേക്കായിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇതിൻ്റെ വീഡിയോ എന്തായാലും അടുത്ത എപ്പിസോഡിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം അപ്പം അങ്ങനെ ആ കേക്ക് കൂടെ ചെയ്തെടുത്തിട്ട് അതുകൂടി നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റാം അപ്പോൾ പിറ്റേ ദിവസം രാവിലെ കേട്ടോ ഞാൻ കേക്ക് നന്നായി സെറ്റ് ആയതിൻ്റെ ശേഷം മാത്രമേ ഇതേപോലെ എടുത്ത് വെക്കാൻ പാടുള്ളൂ അപ്പോൾ ഒരു ഓവർ നൈറ്റ് വെച്ചിട്ട് ശേഷമാണ് ഞാൻ ചെയ്തെടുക്കുന്നത് അപ്പോൾ ഇതേപോലെ നന്നായിട്ട് സൂക്ഷിച്ച് രണ്ട് സ്പാച്ചിൽ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കാം ശേഷം ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുക അപ്പോൾ കേക്ക് അതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് സെറ്റായിട്ടിരുന്നോളൂ അതിന് ശേഷം കേക്കിൻ്റെ മുകളിൽ നമുക്ക് രണ്ടോ മൂന്നോ സ്ക്വയർ ഇതേപോലെ ഒന്ന് ഇൻസെർട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉള്ളത് വീട്ടിൽ തന്നെ കട്ട് ചെയ്യുന്ന ചാരൻ ഞാൻ ഒന്നേ വെച്ചിട്ടുള്ളൂ കേട്ടോ അപ്പോൾ നമുക്ക് യാത്ര ചെയ്യാനൊക്കെ ഉള്ളതാണെങ്കിൽ ഒരു മൂന്നെണ്ണെങ്കിലും വെച്ചെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ മേട്ടാ ഇതതിൻ്റെ ഗ്യാപ്പിൽ ഗ്യാപ്പ് കാണാം അപ്പോൾ ആ ഭാഗത്ത് നമുക്കൊരു ബോർഡ് കൊടുക്കുക അപ്പോൾ ഞാനിതാ ഐസും ബാഗിൽ നോസിലൊന്നും ഇടാതെ ക്രീമാക്കിയതിന് ശേഷം അതിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു പേൾ വർക്കുള്ള ഡിസൈൻ ആണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ അതേപോലെ ഫുള്ളായിട്ട് ചുറ്റും ബാക്കുകൊണ്ട് ചെയ്ത് കൊടുക്കുക പിന്നെ ഈ കേക്കിൻ്റെ മുകളിൽ വെക്കാനായിട്ട് ഞാൻ ഫോണ്ടൻ്റ് വർക്കാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ അത് രണ്ട് ദിവസം മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ വീഡിയോ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ ഇപ്പോൾ ഈ രണ്ട് കേക്കിൻ്റെ ഫോണ്ടൻ്റ് വർക്ക് ഉണ്ട് അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്തിട്ട് രണ്ട് ദിവസം മുന്നേ ചെയ്ത് വെക്കുക ചെയ്തത് അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് സെറ്റായിട്ട് കിട്ടുകയും ചെയ്യും എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് ചെയ്യാൻ ആ ചുറ്റിലി ആ ഒരു ഡിസൈന് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഫോണ്ടൈന് വെച്ചിട്ട് ടെഡി ബിയർ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ചെന്ന് ചെയ്തതിന് ശേഷം നല്ലൊരു എയർ ടൈറ്റുള്ള ബോക്സിലാക്കിയിട്ട് അടച്ച് വെക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ നമ്മൾ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ട് ഇതേപോലെ കുറച്ച് സ്റ്റാറൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് അതൊക്കെ നമുക്ക് ഇതേപോലെ കുത്തിക്കൊടുക്കാം അപ്പോൾ അത്രയ്ക്ക് മോൾ ടെഡി ബിയറിൻ്റെ തീം കേക്ക് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അതാണ് ഞാൻ ചെയ്തെടുത്തത് അതേപോലെ തന്നെ കുറച്ച് ഫോണ്ടനായിട്ട് കുറച്ച് ബോൾസും കൂടി ഉണ്ടാക്കി രണ്ട് കളറിൽ ബോൾ ഉണ്ടാക്കിയിട്ടുണ്ട് അതും കൂടി നമുക്ക് സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക ഇതൊക്കെ നമുക്ക് ഓരോരുത്തർ നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം ഇതേപോലെ കുറച്ച് ചെറിയ സ്റ്റാറും കൂടെ കട്ട് ചെയ്ത് രണ്ട് കളറിൽ ഞാൻ ചെറിയ സ്റ്റാർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അതും കൂടി നമുക്ക് ഇതേപോലെ എവിടെ ഒക്കെ ആയിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം
ഇങ്ങനത്തെ തീം കേക്കൊക്കെ കുട്ടികൾക്ക് ബർത്ത്ഡേക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടം കേട്ടോ. നല്ലൊരു സർപ്രൈസ് ആകും കൊടുത്തിട്ടുണ്ടെങ്കിൽ. ബോയ്സിനും ഗേൾസിനൊക്കെ സെപ്പറേറ്റ് തീം ഉണ്ട് ചെയ്യാനായിട്ട്. ഇപ്പോൾ മോൾ എന്നോട് പറഞ്ഞിരുന്ന ഈ ഒരു കേക്കാണ് കേട്ടോ. അപ്പോൾ അവർ ബർത്ത്ഡേ കുറച്ച് മുന്നേ തന്നെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ ഒരു കേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അവൾക്ക് നല്ല ഇഷ്ടമായി കേക്ക് കണ്ടപ്പോൾ ഇതേപോലത്തെ കേക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു കേക്കൊക്കെ ഞാൻ എല്ലാ തീമും നമ്മൾ ചെയ്യുന്നുണ്ട് കേക്ക്. അപ്പോൾ അതേപോലെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ ഷഹനാസ് ബേക്സ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്. അപ്പോൾ അതും ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കേക്കിൻ്റെ ഡിസൈൻ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ ഫുള്ളായി ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഫോണ്ടൻറ്റ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഫ്രിഡ്ജിലും വെക്കിയിട്ടാണ് കേക്ക്. അപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ മാത്രം ഫോണ്ടൻറ്റ് വർക്കൊക്കെ അതിൽ ചെയ്ത് വെച്ചാൽ മതി. അതേപോലെ തന്നെ ഫോണ്ടൻറ്റ് വർക്ക് ചെയ്യുമ്പോൾ കേക്ക് നന്നായി തണുത്ത കേക്കിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മോളെ ബർത്ത്ഡേ കുറച്ച് ഫോട്ടോസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഡോണറ്റ്സ് മാത്രം ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഡോണറ്റ്സിൻ്റെ വീഡിയോ ഒക്കെ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ അതിനകത്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിൻഷാള്ള അടുത്ത എപ്പിസോഡിലേക്ക് ഇതേപോലെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് വരാം. താങ്ക് യു.